കോഴിക്കോടിൻ്റെ മറ്റൊരു ഭാഗത്ത് നിന്ന് കണ്ണപ്പൻകുണ്ടിൽ നിന്ന് BL അരുൺ കൂടി ചേരുന്നു. അവിടെ 50-ലധികം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്. ശക്തമായ മലവെള്ള പാച്ചിലിൽ കണ്ണപ്പൻകുണ്ട് പാലം പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ പ്രളയകാലത്തിന് സമാനമായ ആശങ്കയാണെന്നാണ് അവിടെ നാട്ടുകാർ പറയുന്നത്. അരുൺ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. കഴിഞ്ഞ പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച കണ്ണപ്പൻകുണ്ട് മേഖലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ദൃശ്യം ഓരോ നിമിഷം കഴിയുന്തോറും ഈ മേഖലയിൽ വെള്ളം കാര്യമായി തന്നെ കൂടുന്നു എന്നുള്ളതാണ്. വനമേഖലയിൽ നിന്ന് കാര്യമായി മലവെള്ളപ്പാച്ചിൽ കൂടിയിരിക്കുന്നു. ഇതിന്റെ പാലം കവിഞ്ഞ് വെള്ളം കവിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അത്രമാത്രം ശക്തമായ നീരൊഴുക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്ന ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. കഴിഞ്ഞ പ്രളയ സമയത്ത് ഏറ്റവും കൂടുതൽ വെള്ളം ഒഴുകിയെത്തുകയും ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകുകയും ചെയ്ത ഒരു മേഖലയാണ് ഈ ഒരു കണ്ണപ്പൻകുണ്ട് മേഖല. ഇവിടെ കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിരുന്നു. നാട്ടുകാർ നമുക്കൊപ്പം ഉണ്ട്. കഴിഞ്ഞ ദിവസം എന്തായിരുന്നു ഇവിടുത്തെ ഒരു അനുഭവം? കഴിഞ്ഞ ദിവസം കൃത്യവും ഇന്ന് രാവിലെ തന്നെ 5 മണിക്കാണ്. സാധാ വെള്ളമാണ്, ഉരുളൊന്നും പൊട്ടാണ്ട് വെള്ളം വന്നു. ഈ സൈഡിലുള്ള വീട്ടുകാരൊക്കെ ഭീഷണിയിലാണ്. സൈഡിൽ കെട്ടാന്ന് പറഞ്ഞ സർക്കാർ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതേപോലെ തന്നെ പാലം കഴിഞ്ഞ പ്രളയം കയ്യേയും ഇത് പൊളിച്ചു മാറ്റും എന്ന് പറഞ്ഞാണ്. അതിനും സർക്കാർ ഒരു മാർഗമൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങളൊക്കെ സുരക്ഷാ ഭീഷണിയിലാണ്, ഒരാളും സേഫ് അല്ല. ഇന്നലെ രാത്രി നമ്മുടെ ഒരാൾ കിടന്നുറങ്ങിയിട്ടില്ല. ഞങ്ങളൊക്കെ വലിയൊരു ഭീഷണിയിലാണുള്ളത്. ഇപ്പം ഈ വെള്ളം ഇപ്പം മരളാമ്പാറയുടെ മലയെന്നാണ് ഈ വെള്ളം വരുന്നത്. ഇപ്പം എവിടെ തടയും എങ്ങനെയാവും എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ വിഷമത്തിലാണുള്ളത്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ നേരത്തെ ഒരു തരത്തിലും വെള്ളം വളരെ കുറവായിരുന്ന ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ ഒരു നീരൊഴുക്കാണ് ഇപ്പോൾ കാണുന്നത്. വളരെ അപകടകരമായ രീതിയിലേക്ക് വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കണ്ണപ്പൻകുണ്ടിൽ നിന്നും നൽകാൻ കഴിയുന്ന വിവരം. എന്തായാലും ഈ ഒരു പ്രതിരോധം അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്കും ചില ആശങ്കകളുണ്ട്. വളരെ വേഗത്തിൽ ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനം നടത്തണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.